അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നലെ നമ്മൾ സംസാരിച്ചത് മദ്യപാനികൾ ഇല്ലാതിരിക്കാൻ നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കൂട്ടുകാർ ഇവരൊന്നും മദ്യപാനികൾ ആകാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മദ്യപാനികളെ എങ്ങനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാം. ഈ വീഡിയോ കാണുന്നവർ മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ, തിരിഞ്ഞു നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സാധാരണ പറയുന്നതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മദ്യപാനത്തിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇതൊക്കെ മോശമാണ് എന്ന ബോധമുണ്ട് പക്ഷേ അതിൽ അഡിക്റ്റ് ആയി കഴിഞ്ഞു, ഇനി അതിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളവർക്ക് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് മൂല്യബോധമാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, ആരെ സ്നേഹിക്കണം, ആരോടൊക്കെ മര്യാദയോടെ പെരുമാറണം, ആരോട് കൂട്ടുകൂടണം എന്ന ഒരു മൂല്യബോധമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിൻ്റെ മൂല്യബോധത്തിൻ്റെ കുറവാണ് ഒരു പരിധിവരെ മദ്യപാനത്തിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ കുറവ് തന്നെയാണ് മദ്യപിച്ച് വീട്ടിൽ വന്നുണ്ടാക്കുന്ന വഴക്കും എല്ലാം. നമ്മൾ ആദ്യം അവർ നല്ല ബോധത്തിൽ, സ്വബോധത്തിലുള്ള സമയത്ത് നമ്മൾ അവർക്ക് നല്ല ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ മൂല്യബോധങ്ങളെ പകർന്നു കൊടുക്കണം, എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ എത്ര കാലം ജീവിക്കുമെന്ന് ഒരുറപ്പ് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഉള്ള കാലം, ജീവിക്കുന്ന കാലം സ്നേഹത്തോടെ, സന്തോഷത്തോടെ ജീവിക്കണം, അതിന് ഈ ദുശീലം ഒഴിവാക്കണം എന്ന ഒരു ചിന്ത അവരുടെ മനസ്സിൽ തോന്നണം. ആ രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. മതപരമായ രീതിയിൽ നമുക്ക് സമീപിക്കാം, അതുപോലെ സൗഹാർദ്ദപരമായ രീതിയിലും നമുക്ക് അവരെ സമീപിക്കാം. അങ്ങനെ ഒരു ചിന്ത അവരിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ മദ്യപാനത്തിൽ നിന്ന് പിന്മാറും, സംശയം വേണ്ട. നമ്മൾ മദ്യപാനത്തിന് മരുന്നുകൾ ഒരുപാട് ഇന്ന് വിപണിയിലുണ്ട്, മദ്യപാനത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. അതിന് നമ്മളൊക്കെ പല പൊടികളും പല മരുന്നുകളൊക്കെ ഭക്ഷണത്തിൽ കലർത്തി കൊടുക്കും. അവരറിയാതെ എങ്ങനെയെങ്കിലും അവരുടെ വയറ്റിലേക്ക് അത് എത്തട്ടെ എന്ന് കരുതി നമ്മൾ അത്തരം പ്രവണതകളൊക്കെ ചെയ്തു വരാറുണ്ട്. പക്ഷേ അതൊന്നും ഫലം കാണില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ആ മരുന്നുകൾ പോലും ഫലം കാണണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പെരുമാറ്റ രീതികൾ, ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. അതുപോലെ തന്നെ തുടർ ജീവിതത്തെ പോസിറ്റീവായി മുന്നിൽ കാണാനുള്ള ഒരു മാനസിക ത്രാണി അവർക്ക് നമ്മൾ കൊടുക്കണം. അവരുടെ മനസ്സിൽ മദ്യപാനം ഒഴിവാക്കുമ്പോൾ ഒരുപാട് ചിന്തകളുണ്ടാവും. എനിക്കൊരുപാട് കൂട്ടുകാരുണ്ട് മദ്യപിക്കുന്നവർ, അവരെനിക്ക് നഷ്ടമാകും എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരുടെ ഉള്ളിലുണ്ടാവും. അതിനൊക്കെയുള്ള മറുപടികൾ സമാധാനപരമായി, നമുക്ക് കൂട്ടുകാർ, അത്തരത്തിലുള്ള കൂട്ടുകാരെക്കാൾ വലുത് നമ്മുടെ മതവും അതുപോലെ തന്നെ നമ്മുടെ കുടുംബവും നമ്മുടെ വീടും മക്കളും ഒക്കെയാണ് എന്ന ഒരു നല്ല ബോധം അവരുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ യാത്ര, വായന പോലുള്ള അത്തര വിനോദങ്ങളിലേക്ക് അവരെ വഴിതിരിച്ചു വിടുക. അതുപോലെ തന്നെ ആ കുടുംബത്തിലുള്ള കുട്ടികളുമായി കളിക്കാനുള്ള, കുട്ടികൾ അവരിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിച്ച് കുട്ടികളുമായുള്ള ഒരു ആനന്ദം അവർക്ക് പകർന്നു കൊടുക്കുക. ജീവിതം മദ്യപാനത്തേക്കാൾ വലിയൊരു ആനന്ദമാണ് നമുക്ക് മദ്യപിക്കാത്ത അവസരങ്ങളിൽ ലഭിക്കുന്നത് എന്നവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധത അവരിൽ വളർത്തിയെടുക്കുക. പാവങ്ങളോടുള്ള മനസ്സിൽ തോന്നുന്ന ഒരു അലിവ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങളോട് ഒരു താല്പര്യം ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ മദ്യപാനം അല്ലാത്ത നല്ല പ്രവർത്തനങ്ങളിലേക്ക് അവരുടെ മനസ്സിനെ വഴിതിരിച്ചുവിടാൻ അവരുടെ കൂടപ്പിറപ്പുകളെ കൊണ്ട് സാധിക്കും. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അവർ മദ്യപാനത്തിൽ നിന്ന് വഴിമാറി നടക്കും. നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും വരും ഒരുപാട് നല്ല വീഡിയോകളുമായി. ഞങ്ങൾ ഇനിയും വരും. കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും.